അല്ല മേക്കപ്പ് കുറച്ച് കൂടുതലായോ ചേട്ടാ? ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. അപ്പം ഇന്ന് നമുക്കൊരു നൈറ്റ് റൈഡിന് പോകണം. അതുപോലെ തന്നെ ഉമ്മ ഒരു സ്ഥലത്തുനിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പെട്ടി പൊളിക്കാനൊക്കെ പോകണം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ അപ്പം നൈറ്റിൽ ചപ്പാത്തിയാണ് കേട്ടോ ഇവിടെ അധിക ദിവസം ഉണ്ടാവാറ്. അപ്പോൾ ഉമ്മ അത് പരത്താൻ വേണ്ടിയിട്ട് നിന്നപ്പോൾ ഞാനത് ബോൾസ് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉമ്മയാണ് കേട്ടോ അത് പരത്തിയെടുക്കുന്നത്. പരത്തണം ഇത് ഉമ്മാക്കാണ് കേട്ടോ ഭയങ്കര സ്പീഡ്. എനിക്ക് ഇതിൽ പരത്താൻ എന്തായാലും കഴിയൂല. എനിക്ക് പ്രസ്സിലേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൽ പരത്തിയാനുള്ള കുഴപ്പമില്ല, മേപ്പാവും. ഒന്ന് ഇങ്ങോട്ടാണെയോ ഒന്ന് അങ്ങോട്ട് പോകും. ഉമ്മ നല്ല നല്ല കറക്റ്റ് റൗണ്ട് ഷേപ്പിലാക്കി. കുറച്ച് വെള്ളം എറിയമ്മ, കുറച്ച് ഉമ്മാൻ്റെ നല്ല ഷേപ്പിൽ നല്ല റൗണ്ടിൽ വരും. ഇതൊക്കെ പഴയ പൂവല്ലേ? ഹസൂന് എന്താ പപ്പായം വാങ്ങിച്ചോണ്ട് പൗഡറൊക്കെ ഇടല്ലേ? ചുള്ളനാകാ പൂവല്ലേ? അല്ല മേക്കപ്പ് കുറച്ച് കൂടുതലായോ ചേട്ടാ? അല്ല എന്താ വെച്ചാല് കാരണന്മാര് ഭംഗിയും കോലൊക്കെ ഉണ്ടല്ലോ. കാണാത്രി പോയിമ്മ. അപ്പോൾ ഉമ്മ വന്നപ്പോൾ ഒരുപാട് സംഭവം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടി പൊളിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അതിനു മുന്നേ നമ്മൾ അരീക്കോടുള്ള എൻ്റെ ഒരു സ്ഥിരം സ്പോട്ടാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഇവിടുത്തെ ഒരു ഫ്ലേവർ. ചക്ക മാങ്ങ ഫ്ലേവറാണ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് വരാറുണ്ട്. ഇപ്പോൾ എല്ലായിടത്തും ഈ ഒരു ഔട്ട്ലെറ്റ് ഉണ്ടല്ലോ, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഓയിൽ മിൽക്ക് കിട്ടുന്ന ഷോപ്പാണല്ലോ. ഇളക്കാനാണ് കേട്ടോ പണി. കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. നമ്മളിവിടെ വന്നാൽ സ്ഥിരം കഴിക്കാൻ ഈ ഒരു ഫ്ലേവറാണ്. ചക്ക മാങ്ങല്ലേ, അടിപൊളി ടേസ്റ്റ് ആട്ടോ. പിന്നെ അരീക്കോടുള്ള ഒരു നട്ട്സൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ഹസൂന് കുറച്ച് നട്ട്സ് വാങ്ങിക്കാനും പിന്നെ ഇക്കാക്ക് എന്തോ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നട്ട്സ് കുറച്ച് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ ഇവിടെ ഉണ്ടോ നമ്മൾ ഹസൂന് വേണ്ടിയിട്ട് മിഠായി അതുപോലെ തന്നെ നട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൽ. അപ്പം നമ്മൾ ഷോപ്പിൻ്റെ നേരെ താഴെ തന്നെയാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഗൾഫ് ടൈപ്പ് മിഠായികളെല്ലാം ഇവിടെ കിട്ടും കേട്ടോ. അപ്പം നമ്മൾ അവിടുന്ന് നട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നേരെ നമ്മൾ മുകളിലത്തെ ഷോപ്പിലായിട്ട് പോയിട്ടുണ്ടായിരുന്നേ. അവിടെ എത്തിയാൽ പിന്നെ നമ്മൾ ഒരു റീലൊക്കെ എടുക്കാതെ അവിടുന്ന് ഇറങ്ങാറില്ല. കാരണം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ റീലൊക്കെ ഞാൻ അവിടെ നിന്ന് എടുക്കാറ്. അപ്പം നമ്മൾ ഈ നട്ട്സൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്ന എൻ്റെ വീട്ടിലേക്കാണ്. ഉമ്മ ഡൽഹിയിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അവർ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരു 10-11 ദിവസം അവിടെ ആയിരുന്നു. അപ്പോൾ എനിക്ക് എന്തൊക്കെയോ വാങ്ങിച്ചിട്ടുണ്ട് ഹസൂൻ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്താണെന്നൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ. അവിടെ പെട്ടി പൊളിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് ഞാൻ. കാരണം പെട്ടി പൊളിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റുള്ളൊരു സംഭവമാണല്ലോ. കാരണം എന്തായിരിക്കും എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആ ഒരു ആകാംക്ഷയോടെയാണ് വന്നിട്ടുള്ളത്. കാരണം ഉമ്മ വിളിച്ചപ്പോൾ പലതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കളവ് പറയാമെന്നൊന്നും അറിയില്ല. നമുക്ക് എന്തായാലും ഒരുമിച്ച് നോക്കാം അല്ലേ. നമുക്കുള്ളതൊക്കെ എടുത്തോളൂ. പെട്ടി പൊളിക്കൽ ചടങ്ങ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അല്ല എനിക്ക് എന്തൊക്കെയുള്ളമ്മ നല്ല കോമഡി ചെരുപ്പ് ഇതൊക്കെ ഉണ്ട് എനിക്ക് കൊണ്ടുവന്നത്. ഇതൊരു തമാശ
എന്താന്ന് ചോദിച്ചാൽ ഒരേ ഭാഗത്തേക്കുള്ള 2 ചെരുപ്പാണ് കൊണ്ടുവന്നത്. അപ്പൊ എന്റെ സമ്മാനങ്ങളാണ് അതൊക്കെ ഉമ്മ കൊണ്ടുവന്ന്. ഷൂവ്, ഹസൂന് ഇതാ ജാക്കറ്റ്, പിന്നെന്താ ഹസൂന് കുഞ്ഞു മുസല്ല ഉണ്ടല്ലേ, കുഞ്ഞു മുസല്ല കിട്ടും. അപ്പൊ ഹസൂന് ഇതാ കുഞ്ഞി ഇത് കൊണ്ടുവന്നാണ് മുസല്ല. പിന്നെ അവന് അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നമ്മളെ ഫാമിലിയിലൊരു മെമ്പർ ആവുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കുക ഫ്രണ്ട്സിനും റിലേറ്റീവിനും ഒക്കെ. അപ്പോൾ ഉമ്മ ഒരുപാട് എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് ഞാനിങ്ങനെ കാണിച്ചു തരാം കേട്ടോ എന്താണ് കൊണ്ടുവന്നതെന്ന്. അപ്പൊ പപ്പന്റെ പപ്പക്കിതാ ഉമ്മ കൊണ്ടുവന്ന ചുരിദാർ ഇട്ട് ഹസൂനിതാ ഹസൂന് അപ്പൊ ഇതാണ് കേട്ടോ ഹസൂന് കൊണ്ടുവന്ന ഐറ്റംസ്. 2 ഷൂ ഉണ്ട്, എനിക്ക് 2 ഷൂ ഒക്കെ കൊണ്ടുവന്നത്. ഇതായിരിക്കും അടുത്തത് എനിക്ക് നല്ല അടിപൊളി ഒരു മാല കൊണ്ടുവന്നു കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി മാല. ഇതൊക്കെ കമ്മലുണ്ടമ്മ. വാവ്, അടിപൊളി. ഇനി എന്താണുള്ളത്? ഇതൊക്കെ മാമിനെ കൊണ്ടുവന്നാണ്. പിന്നെ ഇതാ അടിപൊളി ഡ്രസ്സൊക്കെ കൊണ്ടുവന്നാണ്. ഇതൊക്കെ ഷോപ്പിക്കുള്ള കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്കും ഹസൂനൊക്കെ ഉമ്മ ഡൽഹി പോയി വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. കുറേ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് 2 ഷൂ ഉണ്ട്, ഹസൂനുണ്ട്, ഇക്കാക്കൊരു ബെൽറ്റാണ് ഇട്ടുള്ളത്. പിന്നെ അവർക്ക് ഒരുപാട് ലഗേജ് ഉള്ളതുകൊണ്ട് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇത് അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ളൊരു മിഠായിയാണ്. വെള്ളം ഉണ്ടാക്കണോ കൊണ്ടേ കൊടുക്കേ. ഇതാണ് ആഗ്രാപ്പേട. അപ്പം നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഹസൂനെ കൊണ്ടുപോയിട്ടില്ലായിരുന്നു. അവന് ചെറിയ ചുമയൊക്കെ ഉണ്ട്, പിന്നെ ചെറിയൊരു ചാറ്റൽ മഴ പുറത്തുള്ളതുകൊണ്ട് അവനെ കൊണ്ടുപോയിട്ടില്ല. അപ്പം നമ്മൾ നട്ട്സൊക്കെ വാങ്ങിച്ചു കൊടുന്ന് ഇക്ക ഇതെല്ലാം കട്ട് ചെയ്തിട്ട് തേനിലേക്ക് ഇടുന്നുണ്ട്. ഇനി ഭയങ്കര എന്തോ ഡയറ്റിംഗ് ഒക്കെ തുടങ്ങുക പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ സെറ്റാക്കി വെക്കാമെന്ന് പറഞ്ഞ് അപ്പോൾ ഇങ്ങനെ ഒരു ബോട്ടിൽ ചെറുതാക്കി എല്ലാം അരിയുന്നുണ്ട് കേട്ടോ ഇക്ക. നമ്മൾ വാങ്ങിച്ചിട്ടുള്ള അത്തിപ്പഴം ഉണ്ട്, അതുപോലെ തന്നെ ബദാം ഉണ്ട്, പിന്നെ പിസ്ത, അതുപോലെ ഈത്തപ്പഴം, തേന്, അങ്ങനെ കുറേ സംഭവങ്ങൾ ആഡ് ചെയ്തിട്ടാണ് ഇതിൽ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ റെഡിമെയ്ഡായിട്ട് ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇക്ക പറഞ്ഞു നമുക്ക് തന്നെ ഉണ്ടാക്കുക, നല്ല തേനൊക്കെ വാങ്ങിച്ചിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങനെ എല്ലാം സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഒരു വലിയൊരു ബോട്ടിൽ ഫില്ല് ചെയ്യുന്നുണ്ട് ഇക്ക, അങ്ങനെ ഓരോന്നായി കട്ട് ചെയ്യുന്നുണ്ട്. പേരൊന്നുമില്ല. നിങ്ങളെ ഭയങ്കര സ്നേഹമായിട്ടാ തോന്നുന്നു. ഒരു ബട്ടർഫ്ലൈ കുറേ നേരമായി നിങ്ങളെ കൂടെ നമ്മൾ വളർത്തണ
അപ്പം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ആ ഒരു നട്ട്സ് എല്ലാം അതിലേക്ക് തേനൊക്കെ ആഡ് ചെയ്തിട്ട് നല്ല ഷെയ്ക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഓരോ സ്പൂൺ എടുത്ത് കഴിച്ചാൽ നല്ല ഇതാന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ വന്നതിന് ശേഷം ഉമ്മ ഉണ്ടാക്കിയതിന് ചപ്പാത്തി ബീഫ് കറി ഉണ്ടായിന്, ബീഫ് വരട്ടിയതുണ്ടാക്കുക കഴിച്ചിട്ട് പിന്നെ കിടക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫാമിലി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഉമ്മാൻ്റെ വിശേഷം എല്ലാം ആയിട്ട് ഇനി അടുത്തൊരു വീഡിയോ വരുന്നവരെ തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ.